ഓവനിൽ ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇതിനുവേണ്ടി നമുക്ക് വേണ്ടത്, ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 2 കിലോ ചിക്കനാണ്. നല്ലപോലെ കഴുകി ഡ്രൈ ആക്കി എടുത്തതാണ്. ഇതിൽ ഒരു ശകലം പോലും വെള്ളം ഇല്ല. പിന്നെ നമുക്ക് വേണ്ടത് ഇൻഗ്രീഡിയൻസ് ആയിട്ട് കുരുമുളക്, ഗരം മസാല, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, തൈര്, പിന്നെ ഗാർലിക് പേസ്റ്റും ജിഞ്ചർ പേസ്റ്റും, പിന്നെ ഒരു വലിയ നാരങ്ങ. ഇതിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് ചിക്കനിൽ നല്ലപോലെ വരയുക. ചെറിയൊരു കത്തി വെച്ചിട്ട് നല്ല രീതിയിൽ വരയുക. എങ്കിൽ മാത്രമേ നമ്മൾ തയ്യാറാക്കുന്ന മസാല ഈ ചിക്കനിലേക്ക് നല്ല രീതിയിൽ ചേരത്തുള്ളൂ. ഏകദേശം നമ്മുടെ എല്ലാ ചിക്കനും നല്ല രീതിയിൽ തന്നെ വരഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ചിക്കനിലേക്ക് ഉള്ള മസാലകളുടെ കൂട്ട് എങ്ങനെയാണെന്ന് നോക്കാം. മുളക് പൊടി 2 ടീസ്പൂൺ, കുരുമുളക് 1.5 ടീസ്പൂൺ. എരി ആവശ്യമായ ആൾക്കാർ കൂടുതൽ കുരുമുളക് ഉപയോഗിക്കാം. മഞ്ഞൾപ്പൊടി 1.5 ടീസ്പൂൺ, ഗരം മസാല 1.5 ടീസ്പൂൺ, ജീരകം 1.5 ടീസ്പൂൺ, വെളുത്തുള്ളി ചതച്ചതും അതുപോലെ ഇഞ്ചി ചതച്ചതൂടെ മിക്സാക്കി ചേർക്കുക. പിന്നെ തൈര്. ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ്. അത് ആവശ്യത്തിന് ഉപ്പിടുക. 2 ടീസ്പൂണാണ് ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർക്കാൻ പോകുന്നത് കസൂരി മേത്തി. ഇത് ഉലുവയുടെ ഇല ഉണങ്ങിയതാണ്. ഇത് കുറച്ചെടുത്ത് കയ്യിലിട്ട് നല്ലപോലെ കൈ കൊണ്ട് തിരുമ്മി പൊടിച്ച് ഇതിലേക്ക് ചേർക്കുക. ഇനി അവസാനമായിട്ട് നമുക്ക് ചേർക്കാനുള്ളത് നാരങ്ങയാണ്. ഇതൊരു വലിയ നാരങ്ങ എടുക്കുക, കട്ട് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഇതിൻ്റെ നീര് ഒഴിക്കാം. ഇനി നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തൊരു പേസ്റ്റ് രൂപത്തിലാക്കാം. ഇവിടെ നമുക്ക് അഡീഷണലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്യാം. ഇതെന്തിനാണ് ആഡ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രില്ലിൽ ചിക്കൻ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് നമുക്ക് വീണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. നല്ല പോലെ മിക്സ് ചെയ്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതാക്കിയെടുക്കണം. ഇപ്പം നമ്മുടെ മസാലയെല്ലാം നല്ല രീതിയിൽ മിസ്സായിട്ടുണ്ട്. നല്ല രീതിയിൽ പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇനി ഒരു 1/2 മണിക്കൂറത്തേക്ക് ഇത് ഒന്ന് മാറ്റി വെക്കാം. ഏകദേശം 1/2 മണിക്കൂറിന് ശേഷം നമുക്ക് ഈ മസാല നമുക്ക് ചിക്കനിലേക്ക് നല്ല രീതിയിൽ തേച്ച് വെക്കാം. ഓരോ ചിക്കനിലേക്കും നമുക്ക് നല്ല രീതിയിൽ മസാല തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമ്മുടെ എല്ലാ ചിക്കനിലേക്കും നല്ല രീതിയിൽ നമ്മുടെ മസാല കൂട്ട് നല്ല രീതിയിൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 1 മണിക്കൂറത്തേക്ക് നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കാം. 1 മണിക്കൂറിന് ശേഷം നമുക്കെടുക്കാം. ചിക്കൻ എടുക്കുന്നതിന് 10 മിനിറ്റ് മുന്നേ തന്നെ നമ്മൾ ഓവൻ റീസ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ചെയ്യാം. ഇപ്പം ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇനി ഓവനിലേക്ക് മാറ്റാം. ചിക്കൻ എടുത്ത് ഓവനിലേക്ക് മാറ്റാം.
നമ്മൾ ചിക്കൻ എടുക്കുന്നതിന് മുന്നേ 10 മിനിറ്റ് മുന്നേ നമ്മൾ ഓവൻ ഓണാക്കി ഇട്ടതുകൊണ്ട് ഏകദേശം ഹീറ്റായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലാണ് ഇതിൻ്റെ ടെമ്പറേച്ചർ. നമുക്കത് 250 ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. ഒരു 40 മിനിറ്റ് നമുക്ക് കൊടുക്കാം. ഇനി നമ്മളൊരു 20 മിനിറ്റ് കഴിയുമ്പോൾ ഈ ചിക്കൻ എടുത്ത് നമുക്ക് തിരിച്ചിടണം. ചിക്കനിലേക്ക് ഏകദേശം 20 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ബാർബിക്യൂ സോസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്തായാലും നമുക്ക് ചിക്കൻ എടുക്കാം. 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഈ ചിക്കനിലേക്ക് ബാർബിക്യൂ പേസ്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം 45 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ചിക്കൻ എടുത്ത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഓവൻ ഗ്രിൽ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.